ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ഐസ്ക്രീം പുട്ടായിട്ടാണ്. ഇപ്പൊ നാട്ടിലാണെങ്കിൽ എല്ലാ കഫേയിൽ പോയാലും എവിടെ റെസ്റ്റോറൻറ്റിൽ പോയാലും എവിടെ നോക്കിയാലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ആയാലും ഇൻസ്റ്റ ആയാലും ഫേസ്ബുക്ക് ആയാലും എവിടെ നോക്കിയാലും ഇപ്പൊ എന്താ ഐസ്ക്രീം പുട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ അതിന്റെ റെസിപ്പി നമുക്ക് വീട്ടിൽ തന്നെ അങ്ങ് ചെയ്താലോ. പുട്ടിപ്പോൾ പുറത്തൊന്നും പോകണ്ട, നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, അത് കൂട്ടി കഴിക്കാനും വെറുതെ അല്ല ആൾക്കാർ ഇതിൻ്റെ പിന്നാലെ ഓടുന്ന അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല. നമ്മൾ സാധാരണ ഐസ്ക്രീം തന്നെയല്ലേ ഇപ്പോൾ ഇല്ലെടുത്ത്, പക്ഷേ ഇതിങ്ങനെ ആക്കി ഈ നട്ട്സെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനങ്ങനെ പറയാറില്ല, എന്നാലും ഞാൻ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതേപോലെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതാ നമ്മുടെ ഐസ്ക്രീം പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നട്ട്സും ചെറീസും ടൂട്ടി ഫ്രൂട്ടിയും നമ്മളെ കോൺഫ്ലേക്സൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്. പുട്ടിൽ സാധാരണ തേങ്ങ ഉപയോഗിക്കുന്നില്ലേ, ആ തേങ്ങക്ക് പകരം നമ്മൾ ഈ നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ മിക്സാണ്, നട്ട്സിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഈ കോൺഫ്ലേക്സിൻ്റെയും ഒക്കെ മിക്സാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു മിക്സ് നമുക്ക് ആദ്യം അങ്ങോട്ട് ഉണ്ടാക്കി ഇവിടെ മാറ്റിയൊക്കെ. അപ്പോൾ അതാ ഞാനൊരു വലിയ ബൗളിലേക്ക് കോൺഫ്ലേക്സ് അങ്ങനെട്ടെ, ഒരു കപ്പ് കോൺഫ്ലേക്സ്, പിന്നൊക്കെ ഓരോ കൈപ്പിടി കേട്ടോ എടുത്ത്. ഇതൊക്കെ നിങ്ങൾ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് എടുക്കേ. ഒരു കൈപ്പിടി ബദാമാണ്, ഒന്ന് ഞാൻ കണ്ടോ ഒരു ബദാം ഒരു 3 പീസായിട്ട് കട്ട് ചെയ്താണ്, ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. അതേപോലെ ഒരു കൈ പിസ്ത, അതും ഇതുപോലെ ഒന്ന് കണ്ടോ പൊട്ടിച്ചെടുത്തുണ്ട്. അപ്പം ആ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട്, അല്ലാണ്ട് ഫുള്ളായിട്ട് ഇടുമ്പോൾ ഐസ്ക്രീമിനോട് ഇങ്ങോട്ട് ബ്ലെൻഡാകാത്ത സെപ്പറേറ്റ് കടിക്കുന്ന പോലെ ഉണ്ടാവും. നമ്മളെ ഉണക്കമന്തിരി അല്ല കറുത്തതാണേ, ബ്ലാക്ക് റൈസിൻസ് ആണ് എടുത്തത്, അതാണ് മറ്റതിനേക്ക് ഒന്നുകൂടി ടേസ്റ്റ്. ഇതൊക്കെ ഇതേപോലെ തന്നെയാണ്, ഇതിന് പ്രത്യേക അളവില്ല, നമുക്കിഷ്ടമുള്ളതിനനുസരിച്ച് ചേർക്കാം. പിന്നെ അതാ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, കളർഫുൾ ആയിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ചേർക്കുന്നത് കേട്ടോ. പിന്നെ അതാ കുറച്ച് ചെറി, ചെറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അധികം ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അധികം വേണ്ട. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇവിടെ മാറ്റിയേക്കാം. നമ്മളെ പുട്ടിൻ്റെ ഇടയിൽ ഇട്ടെടുക്കാനുള്ള നട്ട്സിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും മിക്സ് ഇവിടെ റെഡിയാണ്. ഞാനിപ്പോൾ എടുത്ത് തന്നെ എടുക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ, നിങ്ങളെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് ചെയ്താൽ മതി. ഡേറ്റ്സ് ഉപയോഗിക്കുക, അനാർ ഉപയോഗിക്കുക, ആപ്പിൾ ഉപയോഗിക്കുക, അങ്ങനെ എന്താണോ കയ്യിലുള്ളത് അത് വെച്ചിട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് നമ്മളെ പുട്ട് ഐസ്ക്രീം കാര്യമായിട്ട് വേണ്ടത് നമ്മളെ പുട്ടുകുറ്റി. പുട്ടുകുറ്റി ഞാനിതാ ഒരു 2 മണിക്കൂറായിട്ട് ഫ്രീസറിൽ വെച്ചെടുത്ത കേട്ടോ, നല്ല തണുത്ത് കണ്ടോ, തണുപ്പിച്ച് വെക്കണേ. നമ്മൾ ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ തണുപ്പിക്കണം എല്ലാം. പുട്ടുകുറ്റിൻ്റെ മൂടിയും തണുപ്പിച്ചിട്ടുണ്ട്. ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ചില്ലിട്ട് വെച്ചിട്ടുണ്ട്. ചില്ല് കണ്ടോ, ഞാനൊരു അലൂമിനിയം ഫോയിലിനോട് നന്നായിട്ട് ഞാൻ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഐസ്ക്രീം ഇടുന്ന സമയത്ത് അങ്ങ് ഒലി അടിയിലൂടെ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോയിൽ പേപ്പർ കൊണ്ട് ഇതാ കവർ ചെയ്തതാണ് ഞാൻ. അത് കവർ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഫ്രീസറിൽ വെച്ചു. ഇനി അതേപോലെ ഞാനിവിടെ ഒരു 4 ഫ്ലേവറിലുള്ള ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ചോയ്സാണ്, ഏത് ടൈപ്പിലുള്ള ഐസ്ക്രീം ഏത് ഫ്ലേവറിലുള്ള ഐസ്ക്രീമും എടുക്കാം. നിങ്ങൾക്ക് 2 എണ്ണം എടുക്കാം, 4 എണ്ണം എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഇതിൽ 4 നമ്മളിപ്പോൾ 4 അടുക്ക് പുട്ടുള്ള പുട്ട് ചുടുന്ന കുറ്റിയാണ്. അപ്പോൾ 4 ഐസ്ക്രീം നിങ്ങൾക്ക് 2 എണ്ണം വെച്ചിട്ട് അത് തന്നെ ഒന്ന് കഴിഞ്ഞ് അടുത്ത 3-ാമത്തെ ലെയർ ആദ്യം ഇട്ട് തന്നെ വീണ്ടും ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്നത് 4 കളറിൽ, ഞാനിപ്പോൾ ഇതാ വാനില എടുത്തുണ്ട്, സ്ട്രോബെറി ഉണ്ട്, അതേപോലെ മാംഗോ ഉണ്ട്, പിസ്ത ഉണ്ട്. ഈ 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മളെ പുട്ടുണ്ടാക്കാം. അതാ നമ്മളെ പുട്ടുകുറ്റി ഞാനൊരു പ്ലേറ്റിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഐസ്ക്രീം ലെയർ ചെയ്യുന്ന സമയത്ത് താഴേക്ക് അതുവേ പോയാൽ താഴെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്ലേറ്റിൻ്റെ മേലെ വെച്ചെടുക്കുന്നത്. ഇനി ഇതാ നമ്മൾ സാധാരണ തേങ്ങ ഇട്ട് കൊടുക്കും പോലെ തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച നട്ട്സിൻ്റെയും മിക്സില്ലേ കോൺഫ്ലേക്സും നട്ട്സിൻ്റെ മിക്സ് ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ നട്ട്സിൻ്റെ മിക്സ് ഇട്ടിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം, ഒരു 1/2 കപ്പ് ഐസ്ക്രീം വീതം. ഈ ഒരു പുട്ടുകുറ്റിയിൽ 4 നമ്മൾ സാധാരണ പുട്ടിലിട്ട് കൊടുക്കും പോലെ തന്നെ. ഇപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് പിസ്ത കേട്ടോ. ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ.
ഐസ് ക്രീം ഇട്ടുകൊടുത്തതിൻ്റെ ശേഷവും നന്നായിട്ടൊന്ന് ഒരു സ്പാച്ചുലേ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. അപ്പോഴേ നമ്മളെ പുട്ടുകുറ്റിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഐസ്ക്രീം ആവുള്ളൂ. ആ ഒരു ലെയറ് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ നേരത്തെ തേങ്ങ ഇടുന്നതിന് പകരമുള്ള നമ്മുടെ നട്ട്സിൻ്റെ മിക്സ് ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒരുപോണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഒന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റാകുന്ന സമയത്ത് എല്ലാ ഭാഗവും ഒരുപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇതാ വാനില ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. ഒരു 2 സ്പൂണ് നിറയെ ചേർത്താൽ മതിയാവും കേട്ടോ. നിങ്ങളെ പുട്ടുകുറ്റിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ചേർത്തെടുക്കുക. എന്നിട്ട് അതൊന്നൊന്ന് പ്രസ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുക നേരത്തെ ചെയ്ത പോലെ തന്നെ. ഇനി റിപ്പീറ്റഡ് തന്നെ നമ്മൾ നട്ട്സിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നു, ലെവൽ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നെക്സ്റ്റ് ഫ്ലേവർ ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നു. ഇപ്പോൾ 2 എണ്ണം കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് സ്ട്രോബെറി ഇട്ട് കൊടുക്കാം. സ്ട്രോബെറി ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ചുകൂടെ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഫൈനലി ലാസ്റ്റ് ഫ്ലേവർ ആയിട്ടുള്ള നമുക്ക് എന്താ മാംഗോ ഐസ്ക്രീം ചേർത്ത്. അപ്പോൾ അതാ മാംഗോ ഐസ്ക്രീമും ചേർത്ത്. അപ്പം 4 ഐസ്ക്രീമും നമ്മൾ 4 ലെയറിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മേലെ ലാസ്റ്റ് കുറച്ച് നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഇതാണ് ഇനി നമുക്കിത് ഒരു 3-4 മണിക്കൂർ വെക്കണേ. സെറ്റ് ചെയ്തെടുക്കണം ഫ്രീസറിൽ വെച്ചിട്ട്. അപ്പോഴേ കറക്റ്റ് നന്നായിട്ട് ഉറച്ച് സെറ്റ് ആകത്തുള്ളൂ. ഓക്കെ. ഇനി നമ്മൾ നേരത്തെ ഇതിൻ്റെ അടപ്പും നന്നായി തണുപ്പിച്ച് വെച്ചാന്ന് അത് അടപ്പിട്ടിട്ട് അങ്ങ് മൂടാം. ഇതാ ഞാൻ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് ഐസ്ക്രീം ഇവിടെ റെഡിയാണ്. ഇപ്പം ഏകദേശം ഒരു 4 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കണ്ടോ നമ്മളെ ഐസ്ക്രീമൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ ഉണ്ടാക്കിയ ബാക്കിയുള്ള നട്ട്സിൻ്റെ മിക്സ് ഇല്ലേ, അത് ഞാനിവിടെ ഒരു പ്ലേറ്റിൽ നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് ഇട്ട് ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ കുറച്ച് ഇതിൻ്റെ മേലെ നമ്മൾ പുട്ട്, അതായത് ഐസ്ക്രീം പുട്ട് ഇട്ടതിന് ശേഷം ഇതിൻ്റെ മേലൊന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഈ നട്ട്സിൻ്റെ മേലേക്ക് നമ്മൾ പുട്ട് ഉന്തിക്കൊടുക്കാം. കണ്ടോ നമ്മൾ അടിപൊളി ഐസ്ക്രീം. ഇതാ ഇതിൻ്റെ ഇതില്ലേ ഒരു ടൂത്ത് പിക്കറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് സൈഡുമെല്ലാം ഇളക്കിയെടുത്താണ് നമ്മളെ ചില്ലില്ലേ. ഇതാ ഇപ്പം നമ്മൾ അടിപൊളി ഐസ്ക്രീം ഉണ്ടോ, 4 കളറിൽ കിടക്കുന്നുണ്ടോ. ഇത് ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ചൊരു ചോക്ലേറ്റ് സിറപ്പ്, നിർബന്ധമൊന്നുമില്ല പക്ഷെ ഒരു ഭംഗിയാണല്ലോ കാണാനുണ്ടെങ്കിൽ. കണ്ടല്ലോ അല്ലേ നമ്മുടെ ട്രെൻഡി ആയിട്ടുള്ള ഇപ്പോഴത്തെ എല്ലാം, സോഷ്യൽ മീഡിയ ആയാലും നാട്ടിലായാലും എല്ലായിടത്തും ട്രെൻഡി ആയിട്ടുള്ള നമ്മളെ അടിപൊളി ഐസ്ക്രീം പുട്ട് അല്ലേ, പുട്ട് ഐസ്ക്രീം ഇവിടെ റെഡിയാണ്. ഇൻഷാല്ലാ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും. താങ്ക് യു.